ലതാ സുരുജിക്കുട്ടിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷിംഗ് യു ഓൾ എ വെരി ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ നിങ്ങൾക്ക് ഈ ന്യൂ ഇയറിലായിട്ട് ഞാൻ ഒരു പുതിയ കേക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ലെമൺ സ്ട്രോബെറി വിത്ത് വൈറ്റ് ചോക്ലേറ്റ് കേക്കാണ് ഇത്. വളരെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മൾ ലെമണും പിന്നെ സ്ട്രോബെറിയും ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട്, പിന്നെ ഈ പുളിപ്പൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ്. സമ്മറിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കേക്കാണ്. അപ്പോൾ നിങ്ങൾ ഇത് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 5 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ഗ്ലാസ് പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചെറുനാരങ്ങയുടെ തൊലി മാത്രം, അതിൻ്റെ വെള്ളയൊന്നും പാടില്ല, ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. പിന്നീട് നമ്മൾ പാല് ഒന്ന് തൈരാക്കാൻ വേണ്ടിയിട്ട് അതിലൊരു 2-3 ടീസ്പൂണ് നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ഏകദേശം ഒരു ടീസ്പൂണോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ നാരങ്ങയുടെ തൊലി. കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു 240 ml 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ 3 മുട്ട എടുത്തിട്ട് വെള്ളയും മഞ്ഞയും വേറെ വേറെ ആക്കിയിട്ട് നമ്മൾ വെള്ളം ആദ്യം തന്നെ നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ ഇത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇട്ടിട്ട് ഇതുപോലെ ഒന്നുകൂടി ബീറ്റ് ചെയ്താൽ അതിൽ ആ നാരങ്ങയുടേതൊക്കെ കിട്ടും. പിന്നെ അതിലേക്ക് മഞ്ഞ എടുത്ത് വെച്ചിട്ടുള്ളതിൽ 1 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചതിന് ശേഷം അതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞ ബീറ്റ് ചെയ്തതിലേക്ക് നമ്മൾ 1/2 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതിന് ശേഷം അത് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ബീറ്റ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് തരച്ച് വെച്ചിരിക്കുന്ന മൈദ ഇട്ടിട്ട് നല്ലപോലെ, പിന്നെ ബീറ്റർ ഉപയോഗിച്ചിട്ട് ഇളക്കണ്ട, ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ബാറ്റർ മുട്ടയുടെ വെള്ളം നല്ലപോലെ പതപ്പിച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നാരങ്ങ നീരും കൂടി ഒരു എടുത്തു വച്ചിരിക്കുന്നത്, അതും കൂടി അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ബാറ്റർ കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് മുമ്പേ അതൊന്ന് ഇത്തിരി ഓയിലിട്ടിട്ട് ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുക്കുക. ഞാൻ 2 കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം 2 കേക്കിലും ഈ ബാറ്റർ പകുതി പകുതിയായിട്ട് 2 പാത്രത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്കാണ് വെച്ചിട്ടുള്ളത്. 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 44 to 45 മിനിറ്റ്സാണ് ഞാൻ ബേക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ 48 മിനിറ്റ്സ് കഴിഞ്ഞു. ഞാൻ കേക്ക് തണുത്തതിന് ശേഷം ഇതാണ് ബട്ടർ പേപ്പറൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കേക്കും 2 പീസായിട്ട് കട്ട് ചെയ്തിട്ട് വയ്ക്കാം. ഇനി ബട്ടർ ഒരു 100 ഗ്രാം ബട്ടർ ഞാനൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ലെമൺ കേർഡാണ്. അപ്പോൾ ലെമൺ കേർഡിനാണ് ഈ ആദ്യം തന്നെ ബട്ടർ ഒരു പാത്രത്തിലിട്ടിട്ട് അത് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ഗ്ലാസ് നാരങ്ങ നീര് ഒഴിച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഒരു 2 ടീസ്പൂണ് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയതും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് മിക്സ് നല്ലപോലെ മിക്സ് ചെയ്ത് അതിങ്ങനെ ഇതുപോലെ ഒരു കൊഴുത്ത രൂപത്തിൽ ഈ കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. അത് പിന്നീട് അതിലേക്ക് ഒരു 100 ml മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നല്ലപോലെ അത് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമ്മൾ ഒരു 150 ഗ്രാം ബട്ടർ എടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും ആഡ് ചെയ്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് നമുക്ക് കേക്കിൻ്റെ മുകളിൽ
മറ്റേ ഇടയിലൊക്കെ ബട്ടർ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് അതോടൊപ്പം തന്നെ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഒരു ടീസ്പൂണ്, കോൺഫ്ലോറും ചേർത്തിട്ട് ഡബിൾ ബോയിലിംഗ് ആയിട്ട് വെക്കുന്നുണ്ട്. അത് അലിയാൻ വേണ്ടിയിട്ട് ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്നത്. ഇനി ആ ബട്ടർ മിക്സ് ഉണ്ടാക്കിയതിലേക്ക് ഈ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ മിക്സ് ഒരു പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ട് നമ്മൾ കേക്കിൻ്റെ മുകളിലേക്ക് വിടാൻ പോവാണ്. അപ്പോൾ ഈ കേക്കിന് മറ്റേ ഒരു കാൽ കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് പഞ്ചസാര ലായനി ഉണ്ടാക്കിയിട്ട് അത് ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ കൈ കഷ്ണം, അതായത് രണ്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് ഓരോന്നും രണ്ട് ഒക്കെ ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ആ ബട്ടർ ക്രീം ഇട്ടു, പിന്നെ നമ്മളതിൽ ലെമൺ കേർഡ് ആണ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ വേറൊരു രണ്ട് കഷ്ണം രണ്ട് പീസാക്കിയിട്ടില്ല, അതിൽ ഒന്നിൽ നമ്മൾ ബട്ടർ ക്രീം തേച്ചതിന് ശേഷം അത് അതിൻ്റെ മേലെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും ബട്ടർ ക്രീം തേച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മേലായിട്ട് നമ്മൾ സ്ട്രോബെറി ക്രഷാണ് ഒരു ലെയറ് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മൾ ബട്ടർ ക്രീമും വൈറ്റ് ചോക്ലേറ്റും ഉള്ളത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മേലെ വേറൊരു പീസ് ബട്ടർ ക്രീമൊക്കെ ആക്കിയിട്ടുള്ളത് അതിൻ്റെ മേലെ വെച്ച് വീണ്ടും അതിൻ്റെ മേലെയായിട്ട് ഈ ക്രീം ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതെല്ലാം ഇതാക്കിയതിന് ശേഷം നമ്മൾ സൈഡിലും ഇതുപോലെ ഫുള്ളും ഈ വൈറ്റ് ഇത് ചെയ്യുന്നുണ്ട്. ഇനി അതിൻ്റെ മേലെ ലെയറിലായിട്ട് ലെമൺ കേർഡ് വീണ്ടും ഇട്ട് കൊടുത്തു. കാരണം ഇത് മെയിനായിട്ട് ലെമൺ കേക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് മെയിനായിട്ട് നമ്മൾ ലെമണിൻ്റെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഐസിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ടയുടെ വെള്ളയിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. പിന്നെ അതിൽ കുറച്ച് ക്രീം ഓഫ് ടാർട്ടാർ ആണ് ശരിക്ക് ചേർക്കേണ്ടത്. അതില്ലെങ്കിൽ ഒരു ടീസ്പൂണ് വിനീഗറോ ഒരു ടീസ്പൂണ് ലെമണോ ചേർത്താൽ മതി. അപ്പം നമ്മളിത് ഇതേപോലെ പീക്കായിട്ടുള്ള ഇതിൽ കിട്ടും. ഇനി ഇതുപോലെ ഓരോ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓവനിൽ ഒരു മണിക്കൂർ ബേക്ക് ചെയ്യാണ് വേണ്ടത്. പിന്നെ നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മേലായിട്ട് ഫ്രഷ് സ്ട്രോബെറിയും ആ ഉണ്ടാക്കിയിട്ടുള്ള മെറാങ് എന്ന് പറയുന്നതാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിപ്പോൾ മുറിച്ച് നോക്കിയപ്പോൾ ലെമൻ്റെയും സ്ട്രോബെറി ക്രഷിൻ്റെയും വൈറ്റ് ചോക്ലേറ്റിൻ്റെയും ഒക്കെ നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.